देहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकृचादं सगणरघुनाथान्वितं तं सजीवं साद्वैतं सवधूतं प्रदूषणसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमः कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवमवधूतशिरोमणि नमो महावदिन्याय कृष्ण प्रेम प्रदायति कृष्णाय कृष्ण चैतन्य नाम्ने गौरतिशे नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमदे भक्ति वेदांत स्वामिन्निधि नामिनि नमस्ते सरस्वती देवी गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशधारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण मुक्ताय भक्ताय श्रील प्रभुपाद की जय। महाराज की जय। निताय गौर प्रेमानंदे हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्कारगमद्भाग्यामदानदानमुस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 8. മതജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ കുചിത് കണ്ടക ശർക്കരാംഗ്രീർ നാഗാരുഷുർവനായി വാസ്തി പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബികകുപ്യതി വൈജനായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗ്രീർ നാഗാരുഷുർവിമനായി വാസ്തി പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബികകൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗിർ നഗാരുഷുർവിമനായി വാസ്തി പദേ പദഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബികകൃത്യതി വൈജനായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗ്രീർ നഗാരുഷുർവിമനായി വാസ്തി പദേ പദേഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബികകൃത്യതി വൈജനായ.
കൗടുംബിക കൃത്യതിവൈജനായ. ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. കരകളായിട്ട് ചൊല്ലിക്കൊള്ളു. അംബിക കേശവ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രേർ നഗാരുരുക്ഷുർവിമനായി വാസ്തേ പദേ പദേ ആഭ്യന്തരവന്നിനാർദിതഃ കൗടുംബിക കൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നാഗാരുരുക്ഷുർവിമന ഇവാസ്തേ പദേ പദേ അഭ്യന്തരവന്നിതാർത്ഥിത കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗ്രീം നഗാരുരുക്ഷോർവിമന ഇവാസ്തേ പദേ പദഭ്യന്തരവഗ്നിനാർദിതാഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർനാഗാരുരുഷർവിമന ഇവാസ്തേ പദേ പദേ അഭ്യന്തരവന്നിനാർദിതഃ കൗടുംബിക കൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നഗാരുരുക്ഷുർവിമന ഇവാസ്തേ പദേ പദേഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബിക കൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നഗാരുരുഷുർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബിക കൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. മംഗലാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി കേൾക്കുന്നില്ലേ? കേൾക്കാം. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗീർ നഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവഹിനാർദിതഃ കൗടുംബിക കൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നഗാരുരുക്ഷുർവിമനായി വാസ്തേ പദേ പദേഭ്യന്തരവന്നിനാർദിതഃ കൗടുംബിക കൃദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നഗാരുരുക്ഷുർവിമനാ ഇവാസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതാഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാ ശ്രീവാസന ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രീർ നഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേഭ്യന്തരവന്നിനാർദിതഃ കൗടുംബിക കൃദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ.
ചെറിയ നെറ്റ്വർക്ക് പ്രശ്നം. മതജി കാണാവോ സ്ക്രീൻ ഇപ്പോ? നെറ്റ്വർക്ക് എന്താ ചെറിയ പ്രശ്നം. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മതജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ചൊല്ലു. ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നഗരുരുക്ഷിർവിമനായി വാസ്തേ പദേ പദേ ഭ്യന്തരവന്യനാർദിത കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മതജി. സിന്ധുസിക്ക മതജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ഠക ശർക്കരാംഗിർ നാഗാരുരുക്ഷോർവിമന ഇവാസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാദിദഃ കൗടുംബിക ക്രുദ്ധതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മതജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗ്രേ നകാരുരുക്ഷോർവിമന ഇവാസ്തേ പദേ പദേ അഭ്യന്തരവന്യനാർദിത കൗടുംബിക ക്രുദ്രതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മതജി. ഹരേ കൃഷ്ണ മതജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ചരൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നാഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ ഭ്യന്തരവന്യനാർദിതഃ കൗടുംബിക കൃത്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മതജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രണാമം കൃഷ്ണ. പ്രഭുജി. പ്രണാം. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗിർ നഗ ആരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലാവലൻ മതജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവന്യനാർദിത കുടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയാമ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ ഭ്യന്തരവന്യനാർദിതഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നഗാരു രുക്ഷുർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവന്യനാർദിതാഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലായ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നാഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാർദിത കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതട്ടി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഘ്രിർ നഗാരുരുക്ഷോർവിമനായി വാസ്തേ പദേ പദേ അഭ്യന്തരവന്യനാർദിതഃ കൗടുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചലൻ ക്വചിത് കണ്ടക ശർക്കരാഘ്രിർ നാഗാരുരുക്ഷുർവിമനാ ഇവാസ്തേ പദേ പദേഭ്യന്തരവഗ്നിനാർദിതഃ കൗഡുംബിക ക്രുദ്ധ്യതി വൈജനായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് പദാനുപദാർത്ഥം. ചലൻ അടഞ്ഞു സ്ഥിത ക്വചിത് ചിലപ്പോൾ കണ്ടക ശർക്കര മുളകളും കല്ലുകളും തുളഞ്ഞു കയറി അഗ്രഹി ആരുടെ പാദങ്ങൾ നഗ മലകൾ ആരുഷുഹു കയറാൻ ആഗ്രഹിക്കുക വിമനഹ നിരാശനായി ഇവ പോലെ ആസ്തയായി തീരുക പതേ പതേ ചുവടായി അഭ്യന്തര ഉദരത്തിനുള്ളിൽ വഗ്നിന വിശപ്പിന്റെ ശക്തമായ അഗ്നിയാൽ ആർത്തിത ക്ഷീണിച്ചും വേദനിച്ചും കൗടുംബിക കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന വ്യക്തി ക്രുദ്ധ്യതി കോപിക്കുക വൈ തീർച്ചയായും ജനായ കുടുംബാംഗങ്ങളിൽ വിവർത്തനം ഭാവാർത്ഥമേശുഭക്തിദാന്ത സ്വാമിയുടെ പ്രഭുപാദി. ചില സമയങ്ങളിൽ വനത്തിലെ വ്യാപാരി മലകളും കുന്നുകളും കയറാൻ തുടങ്ങുന്നു. പക്ഷെ ശരിയായ പാദരക്ഷകളില്ലാത്തത് മൂലം അവന്റെ പാദങ്ങളിൽ മലകളിലെ കൽശീലുകളും മുള്ളുകളും കുത്തുകയും അവൻ വളരെ വേദന അനുഭവിക്കുകയും ചെയ്യും. ചില സന്ദർഭങ്ങളിൽ കുടുംബത്തോട് വളരെ സ്നേഹമുള്ള ഒരു വ്യക്തി വിശപ്പ് മൂലം പരവശനാവുകയും തന്റെ ഈ അവസ്ഥ മൂലം കുടുംബാംഗങ്ങളോട് രോഷോന്മത്തനാകുന്നു. ഭാവാർത്ഥമേശുഭക്തിദാന്ത സ്വാമിയുടെ പ്രഭുപാദിക്ക്. കാമിയായ ബദ്ധാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ കുടുംബത്തോടൊത്ത് സന്തോഷത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അവൻ വനത്തിലെ കല്ലും മുള്ളും നിറഞ്ഞ ഒരു മല കയറാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരിയോട് ഉപമിക്കപ്പെട്ടിരുന്നു. മുൻ ശ്ലോകത്തിൽ പ്രസ്താവിച്ചതുപോലെ സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവകളിൽ നിന്നും ലഭിക്കുന്ന സന്തോഷം ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലെ ഒരു തുള്ളി ജലം പോലെയാണ്. ഒരുവൻ സമൂഹത്തിൽ വലിയ മഹാനും ശക്തനുമാകാൻ ആഗ്രഹിച്ചേക്കാം. പക്ഷെ ഇത് കല്ലുമുള്ളും നിറഞ്ഞ ഒരു മല കയറാൻ ശ്രമിക്കുന്നത് പോലെയാണ്. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഒരുവന്റെ കുടുംബത്തെ ഉയരമേറിയ പർവ്വതത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ സഹവാസത്തിൽ സന്തുഷ്ടനാകാൻ കാക്ഷിക്കുന്നത് വിശന്നു വലഞ്ഞ ഒരു മനുഷ്യൻ മുള്ളു നിറഞ്ഞ പർവ്വതം കയറാൻ ഉദ്യമിക്കുന്നത് സമാനമാണ്. കുടുംബാംഗങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് പരമാവധി പരിശ്രമം നടത്തിയിട്ടും സാമാന്യ ജനങ്ങളിൽ 99.9% പേരും ഗൃഹസ്ഥ ജീവിതത്തിൽ അസന്തുഷ്ടരാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ അസംതൃപ്തി നിമിത്തം വാസ്തവത്തിൽ കുടുംബ ജീവിതമേ ഇല്ല. അവിടങ്ങളിൽ ധാരാളം വിവാഹമോചനങ്ങൾ നടക്കുന്നു. കുട്ടികൾ അസംതൃപ്തി മൂലം രക്ഷിതാക്കളുടെ സംരക്ഷണം ഉപേക്ഷിക്കുന്നു. ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും കുടുംബജീവിതം കുറഞ്ഞു വരുന്ന എല്ലാവരും സ്വയം കേന്ദ്രീകൃതരായിത്തീരുന്നു. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിയുടെ നിയമം അതാണ്. ഒരുവനെ ഒരു കുടുംബം പുലർത്താൻ പര്യാപ്തമായ സാമ്പത്തിക സൗകര്യം ഉണ്ടെങ്കിൽ പോലും കുടുംബജീവിതത്തിൽ ആർക്കും സന്തോഷിക്കുവാൻ കഴിയാത്ത വിധത്തിലാണ് സാഹചര്യങ്ങൾ. പരിണിത ഫലമായി വർണ്ണാശ്രമ ധർമ്മം പ്രകാരം ഒരുവൻ മധ്യപ്രായത്തിൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് വിരമിക്കണം. പഞ്ചാശോർധ്വം വജം വ്രജേത്. ഒരുവൻ 50-ാമത്തെ വയസ്സിൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും സന്നദ്ധതയോടെ വിരമിക്കുകയും വൃന്ദാവനത്തിലേക്കോ വനത്തിലേക്കോ പോവുകയും ചെയ്യണം. ശ്രീല പ്രഹ്ലാദ് മഹാരാജാവിനാൽ ഇത് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം 7:5-5. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്സാധു മന്യേ അസുരവര്യ ദേഹിനാം സദാ സമുദ്വിഗ്നധിയാമ സദ്ഗ്രഹാത് ഹിത്വാത്മപാദം ഗൃഹമന്ദകൂപം വനം ഗതോ യദ്ദരിമാശ്രയേതാ. തത്സാധു മന്യേ അസുരവര്യ ദേഹിനാം സദാ സമുദ്വിഗ്നധിയാമ സദ്ഗ്രഹാത് ഹിത്വാത്മപാദം ഗൃഹമന്ദകൂപം വനം ഗതോ യദ്ദരിമാശ്രയേതാ. വനത്തിൽ നിന്നും മറ്റൊരു വനത്തിലേക്ക് മാറുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഒരുവൻ വൃന്ദാവനത്തിലേക്ക് പോവുകയും ഗോവിന്ദനിൽ ശരണം പ്രാപിക്കുകയും ചെയ്യണം. അത് അവനെ സന്തോഷമുള്ളവനാക്കും. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി ആയതിനാൽ ഒരു കൃഷ്ണ ബലരാമ ക്ഷേത്രം നിർമ്മിക്കുകയും അതിന്റെ അംഗങ്ങളെയും പുറത്തുനിന്നുള്ളവരെയും ഒരു ആധ്യാത്മിക അന്തരീക്ഷത്തിൽ സമാധാനപൂർണമായി ജീവിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. അതവനെ അതീന്ദ്രിയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാനും ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും സഹായകമാകും.
ഈ ശ്ലോകത്തിലെ മറ്റൊരു വാചകം വളരെ അർത്ഥവത്താണ്. കൗടുംബിക കൃത്യതി വൈജനായ. ഒരുവന്റെ മനസ്സ് പല രീതികളിൽ അസ്വസ്ഥമാകുമ്പോൾ അവൻ തൻ്റെ സാധുക്കളായ പത്നിയോടും സന്താനങ്ങളോടും ക്രുദ്ധനായി സ്വയം സംതൃപ്തി അടയുന്നു. സ്വാഭാവികമായും പത്നിയും സന്താനങ്ങളും പിതാവിന്റെ ആശ്രിതരാണെങ്കിലും മാന്യമായി കുടുംബം പുലർത്താൻ കഴിയാതെ വരുമ്പോൾ പിതാവ് മാനസികമായി പീഡിതനാവുകയും അതിനെ തുടർന്ന് അവരെ അനാവശ്യമായി ശാസിക്കുകയും ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതം 12:2-9 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ആഛിന്നതാര ദ്രവിണായ സെന്തിഗിരികാനനം. ഗൃഹസ്ഥ ജീവിതത്തോട് വെറുപ്പുളവാകുമ്പോൾ ഒരുവൻ വിവാഹമോചനത്തിലൂടെയോ മറ്റേതെങ്കിലും വിധത്തിലെയോ കുടുംബത്തിൽ നിന്നും വേർപെടുന്നു. ഒരുവനെ അങ്ങനെ വേർപിരിയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വമനസാടെ ആയിക്കൂടാ? സ്വാഭാവികമായ വേർപിരിയലാണ് നിർബന്ധിത വേർപിരിയലിനേക്കാൾ നല്ലത്. സമ്മർദ്ദം ചെലുത്തിയുള്ള ബന്ധം പിരിയൽ ആരെയും സന്തോഷിപ്പിക്കില്ല. പക്ഷേ പരസ്പര സമ്മതത്തോടെയോ അല്ലെങ്കിൽ വൈദിക ക്രമീകരണങ്ങളിലൂടെയോ ഒരുവൻ ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ പരസ്പര സമ്മതത്തോടെ കുടുംബത്തിൽ നിന്നും വേർപിരിയുകയും പൂർണ്ണമായും കൃഷ്ണനിൽ ആശ്രയിക്കുകയും ചെയ്യണം. ഇതവന്റെ ജീവിതം വിജയകരമാകും. പ്രഭുപാദി ജയ. 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിന്നകീർണോ അജഗരാഹിനജ്ജനോ നൈവൈദിചിഞ്ചിർവിനേ ഭവിദ്ദഃ ദഷ്ടസ്മച്ഛേദേ ക്വചദന്തുശൂഖൈ രന്തോന്തകൂപേ പതിതസ്ത്വമിശ്രേ. ക്വചിന്നകീർണോ അജഗരാഹിനജ്ജനോ നൈവൈദികിഞ്ചിർവിനേ ഭവിദ്ദഃ ദഷ്ടസ്മശേദേ ക്വചദന്തശൂഖൈ രന്തോന്തകൂപേ പതിതസ്ത്വമിശ്രേ. ഭാവാർത്ഥം. ബദ്ധാത്മാവ് ഭൗതിക വനത്തിൽ ചിലപ്പോൾ ഒരു പെരുമ്പാമ്പിനാൽ ഗ്രസിക്കപ്പെടുകയോ അഥവാ കശക്കി ഞെരിക്കപ്പെടുകയോ ചെയ്യുന്നു. അങ്ങനെ ഒരു സമയത്ത് അവൻ ഒരു മരിച്ച മനുഷ്യനെ പോലെ അറിവും ബോധമില്ലാതെ വനത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നു. ചിലപ്പോൾ മറ്റു വിഷസർപ്പങ്ങൾ അവനെ ദംശിക്കും. അവബോധം മന്ദമായതിനാൽ അവൻ ജീവിതത്തിന്റെ നരകീയ അവസ്ഥയുടെ ഒരു ഇരുണ്ട കിണറ്റിൽ വീണ് രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലാതെ കിടക്കുന്നു. ഭാവാർത്ഥം. സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിൽ ശയിക്കുന്ന ഒരുവൻ അവന്റെ ശരീരത്തിന് വെളിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. ഈ അബോധാവസ്ഥ ഗാഠനിദ്രയുടെ അബോധാവസ്ഥയാണ്. അതുപോലെ മായാശക്തിയുടെ മടിയിൽ അബോധാവസ്ഥയിൽ ഉറങ്ങുകയാണ് ബദ്ധാത്മാവ്. ഭക്തിവിനോദ ഠാക്കൂർ ഇങ്ങനെ പാടി: കഥാ നിദ്രയാവുമായ പിശാചിര കൊലഹേ. അല്ലയോ ജീവാത്മാവേ, മായ ശക്തിയുടെ മടിയിൽ ഈ അവസ്ഥയിൽ എത്ര കാലം നീ ഉറങ്ങും? ആധ്യാത്മിക ജീവിതത്തിന്റെ അറിവില്ലാതെ തങ്ങൾ ഭൗതിക ലോകത്തിൽ ഉറങ്ങുകയാണെന്ന് വാസ്തവത്തിൽ ജനങ്ങൾ അറിയുന്നില്ല. അതിനാൽ ചൈതന്യ മഹാപ്രഭു പറയുന്നു: ഏനച്ചി ഔഷധിമായ നാശിബാരലാഗി ഹരിനാമ മഹാമന്ത്ര ലാവ തുമി മാഗി. ഏനച്ചി ഔഷധിമായ നാശിബാരലാഗി ഹരിനാമ മഹാമന്ത്ര ലാവ തുമി മാഗി. ജീവസത്തിയെ അവന്റെ ശാശ്വത നിദ്രയിൽ നിന്ന് ഉണർത്താൻ ഞാൻ ഔഷധം കൊണ്ടുവന്നിട്ടുണ്ട്. ദയവായി ഭഗവാന്റെ ദിവ്യനാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം സ്വീകരിച്ച് ഉണർന്നാലും. കഠോപനിഷത്തും 1:3-14 പറയുന്നു: ഉത്തിഷ്ഠ ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത. അല്ലയോ ജീവാത്മാവേ, നീ ഭൗതിക ലോകത്തിൽ ഉറങ്ങുകയാണ്. ദയവായി ഉണർന്നെഴുന്നേൽക്കി മനുഷ്യരൂപത്തിലുള്ള ഈ ജീവിതത്തിന്റെ പ്രയോജനം നേടുക. എല്ലാ ജ്ഞാനവും നഷ്ടപ്പെട്ട അവസ്ഥയാണ് നിദ്രാവസ്ഥ. ഭഗവത്ഗീത 2:69 അതും പറഞ്ഞിരിക്കുന്നു: യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർതി സംയമിഹി. എല്ലാ ജീവികളുടെയും രാത്രിയാണ്,
ആത്മനിയന്ത്രണമുള്ളവർ ഉണർന്നിരിക്കുന്ന സമയം. ഉന്നത ഗ്രഹങ്ങളിൽ പോലും എല്ലാവരും മായാശക്തിയുടെ വശീകരണത്തിലാണ്. ജീവിതത്തിന്റെ യഥാർത്ഥ മൂല്യത്തിൽ ആരും തൽപരരല്ല. കാലസർപ്പം അഥവാ കാലഘടകം എന്ന് വിളിക്കപ്പെടുന്ന നിദ്രാവസ്ഥ ജീവസത്തയെ അജ്ഞതയുടെ തലത്തിലാക്കുന്നതിനാൽ അവന്റെ പരിശുദ്ധ അവബോധം നഷ്ടമാകുന്നു. വനത്തിൽ ധാരാളം പൊട്ടക്കിണറുകളുണ്ട്. അതിലൊന്നിൽ വീണുപോയാൽ ഒരുവന് പിന്നീട് രക്ഷപ്പെടാൻ അവസരമുണ്ടാകില്ല. നിദ്രാവസ്ഥയിൽ ഒരുവൻ എന്നേക്കുമായി ഏതെങ്കിലും മൃഗങ്ങളാൽ, പ്രത്യേകിച്ചും സർപ്പങ്ങളാൽ കടിക്കപ്പെടും. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മച്ഛിദ്രുശുത്രരസാൻ വിഛിന്നം സ്തന്മഷികാഭിർവിദിതോ വിമാനഃ തത്രാധികൃച്ഛാ പ്രതിലബ്ധമാനോ ബലാദ് വിലുംബന്ത്യതതം തതോന്യേ. കർഹിസ്മച്ഛിദ്രുശുത്രരസാൻ വിഛിന്നം സ്തന്മഷികാഭിർവിദിതോ വിമാനഃ തത്രാധികൃച്ഛാ പ്രതിലബ്ധമാനോ ബലാദ് വിലുംബന്ത്യതതം തദാന്യോ. ചില സന്ദർഭങ്ങളിൽ നിസാരമായ ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടി ഒരുവൻ ചാരിത്രഭംഗം സംഭവിച്ച സ്ത്രീയുടെ പിന്നാലെ പോകും. ഈ ഉദ്യമത്തിൽ അവൻ അവളുടെ ബന്ധുജനങ്ങളാൽ അപമാനിക്കപ്പെടുകയും ശാസിക്കപ്പെടുകയും ചെയ്തു. തേനെടുക്കുവാൻ തേനീച്ചക്കൂട്ടിൽ പോവുകയും തേനീച്ചകളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നത് പോലെയാണ്. ധാരാളം പണം ചെലവഴിച്ചതിന് ശേഷം ചിലപ്പോൾ അവന് കൂടുതൽ ഇന്ദ്രിയാസ്വാദനത്തിന് മറ്റൊരു സ്ത്രീയെ ലഭിച്ചെന്ന് വരാം. ദൗർഭാഗ്യവശാൽ അപ്പോഴേക്കും ഇന്ദ്രിയാസ്വാദന ഉപകരണം ആ സ്ത്രീ മറ്റൊരു കളങ്കിതനാൽ തട്ടിക്കൊണ്ടുപോകപ്പെടാം. വലിയൊരു വനത്തിൽ തേനീച്ചക്കൂടുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആളുകൾ സാധാരണയായി തേൻ ശേഖരിക്കുവാൻ വനത്തിൽ പോകുന്നു. ചിലപ്പോൾ തേനീച്ചകൾ അവരെ ആക്രമിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. മനുഷ്യ സമൂഹത്തിൽ കൃഷ്ണാബോധമില്ലാത്തവർ ഭൗതിക ജീവിതമാകുന്ന വനത്തിൽ ലൈംഗിക ജീവിതത്തിന്റെ തേൻ നുകരാൻ മാത്രം നിലനിൽക്കുന്നു. അത്തരം ദുഷിച്ചവർ ഒരു പത്നിയാൽ മാത്രം തൃപ്തരാവില്ല. അവർക്ക് അനേകം സ്ത്രീകളെ വേണം. അനുദിനം അത്തരം സ്ത്രീകളെ നേടാൻ വളരെ പ്രയാസപ്പെട്ടവർ പരിശ്രമിക്കുന്നു. ഇത്തരം തേന്നുകരാനുള്ള ശ്രമത്തിനിടയിൽ ചിലപ്പോൾ അവർ ആ സ്ത്രീകളുടെ ബന്ധുജനങ്ങളാൽ ആക്രമിക്കപ്പെടുകയും കഠിനമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. മറ്റുള്ളവർക്ക് കൈക്കൂലി കൊടുത്തൊരുവന് മറ്റൊരു സ്ത്രീയെ നേടാൻ കഴിഞ്ഞേക്കുമെങ്കിലും വേറൊരു ദുഷിച്ചവൻ കൂടുതൽ മോഹന വാഗ്ദാനങ്ങൾ നൽകി അവളെ കൈക്കലാക്കും. ഭൗതിക ലോകമാകുന്ന വനത്തിൽ ഇത്തരം സ്ത്രീ വേട്ടകൾ ചിലപ്പോൾ നിയമപരമായും ചിലപ്പോൾ നിയമവിരുദ്ധമായും നിരന്തരം നടന്നു വരുന്നു. അതിനാൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ ഭക്തർക്ക് അവിഹിത ലൈംഗിക ബന്ധം വിലക്കിയിരിക്കുന്നു. അതുമൂലം അവർക്ക് ധാരാളം പ്രയാസങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നു. ഒരുവൻ ശരിയായ രീതിയിൽ വിവാഹം ചെയ്ത് ഒരു ഭാര്യയോടൊത്ത് എന്നും ജീവിക്കണം. അവന് തന്റെ കാമപൂർത്തി ഭാര്യയുടെ സംതൃപ്തമാക്കാനും സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനും ശിക്ഷിക്കപ്പെടാതിരിക്കാനും അതുമൂലം സാധിക്കും. प्रभुपाद की जय। नारायण नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तम श्लोके भक्तिर्भवति नैष्टिकी। मूकं करोति वाचालं पंगुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरु दीनदारिणं परमानन्दमाधवं। श्रीचैतन्येश्वरं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्नि नामिने। नमस्ते सारस्वते देवी गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तारे कृष्णाय कृष्णभक्ताय भक्ताय नमः। श्री प्रभुपाद की जय, महाराज की जय, बताए गौर प्रेमानंद हरे हरे।
കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടു അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ സന്തോഷം നേടാനായിട്ട് പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അത് എല്ലാ തരത്തിലും പരാജയമായി തീരുന്നു. ഓരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാല് കൂടുതൽ കൂടുതൽ സന്തോഷം ലഭിക്കുമെന്ന് വിചാരിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതൊക്കെ ഇവിടെ കൂടുതൽ കൂടുതൽ ബന്ധനത്തിന് കാരണമാവുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ? എട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ചില സമയത്തിൽ വനത്തിലെ വ്യാപാരി മലകളും കുന്നുകളും വരാനിരുന്നു. പക്ഷെ ശരിയായ പാദരക്ഷകളില്ലാതെ മൂലം അവന്റെ പാദങ്ങളിൽ മലകളിലെ കൽച്ചീലുകളും മുള്ളുകളും കുത്തുകയും അവൻ വളരെ വേദന അനുഭവിക്കുകയും ചെയ്തു. ചില സന്ദർഭങ്ങളിൽ കുടുംബത്തോട് വളരെ സ്നേഹമുള്ള ഒരു വ്യക്തി വിശപ്പ് മൂലം പരവശനാവുകയും തന്റെ ഈ അവസ്ഥ മൂലം കുടുംബാംഗങ്ങളോട് രോഷാന്മത്തനുമാവുന്നു. അത് പറഞ്ഞു, കാമിയായ ബദ്ധാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ കുടുംബത്തോടൊത്ത് സന്തോഷത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അവൻ വനത്തിലെ കല്ലും മുള്ളും നിറഞ്ഞ ഒരു മല കയറാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരിയോട് ഉപമിക്കപ്പെട്ടിരിക്കുന്നു. മുൻ ശ്ലോകത്തിൽ പ്രസ്താവിച്ചതുപോലെ സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലെ ഒരു തുള്ളി ജലം പോലെയാണ്. ഒരു സമൂഹത്തിൽ വലിയ മഹാനും ശക്തനുമാകാൻ ആഗ്രഹിച്ചേക്കാം, പക്ഷെ അത് കല്ലും മുള്ളും നിറഞ്ഞ ഒരു മല കയറാൻ ശ്രമിക്കുന്നത് പോലെയാണ്. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഒരുവന്റെ കുടുംബത്തെ ഉയരമേറിയ പർവ്വതത്തോട് താരതമ്യപ്പെടുത്തുന്നത് അവരുടെ സഹവാസ സന്തുഷ്ടനാകാൻ കാക്ഷിക്കുന്നത് വിശന്നു വലഞ്ഞ ഒരു മനുഷ്യൻ മുള്ളു നിറഞ്ഞ പർവ്വതം കയറാൻ ഉദ്യമിക്കുന്നതിനെ സമാനമാണ്. കുടുംബങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് പരമാവധി പരിശ്രമം നടത്തിയിട്ടും സാമാന്യ ജനങ്ങളിൽ 99.9% പേരും ഗൃഹസ്ഥ ജീവിതത്തിൽ അസന്തുഷ്ടരാണ്. ജനങ്ങള് ധാരാളം വഴികൾ നോക്കുന്നു സന്തോഷം നേടാനായിട്ട്, സമ്പന്നനാവാനായിട്ട്. അല്ലെ? പലതരത്തിലും പല വഴികളും തിരഞ്ഞെടുക്കുന്നു അല്ലെ? ചില ആൾക്കാരൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ട് വേഗത്തിൽ പണം ഉണ്ടാക്കാൻ, കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു അല്ലെ? ചില ആൾക്കാരൊക്കെ മറ്റുള്ളവരുടെ ധനമൊക്കെ കൊള്ളയടിച്ചിട്ട് വേഗത്തിൽ അല്ലെ എളുപ്പ വഴിയിലൂടെ ധനവാനാകാനായിട്ട് അങ്ങനെ ലോകത്തില് പലതരത്തിലും ആൾക്കാർ ഇങ്ങനെ ശരിയായ രീതിയിലൂടെ തെറ്റായ രീതിയിലൂടെയൊക്കെ ധനം സമ്പാദിച്ചു കൊണ്ടേയിരിക്കുക. കൂടുതൽ ധനം ഉണ്ടായാല് സന്തോഷം ലഭിക്കുമെന്ന് അവര് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അപ്പോ ഇത് കൂടുതൽ നമ്മളുടെ ബന്ധനത്തിന് കാരണമാക്കുകയും ചെയ്യുള്ളൂ എന്ന് പറയും. ഇവിടെ പറയുന്നത് നേരത്തെ പറഞ്ഞു, സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവയിൽ ലഭിക്കുന്ന സന്തോഷം ചുട്ടുകൊള്ളുന്ന മരുഭൂമിയിലെ ഒരു തുള്ളി ജലം പോലെയാണ്. ഒരു തുള്ളി ജലം ലഭിച്ചതുകൊണ്ട്, ഒരു ചെറിയ ഒരു മഴ പെയ്ത് ഒരു തുള്ളി ജലം ഉണ്ടായത് കൊണ്ട് മരുഭൂമിയിൽ യാതൊരു പ്രയോജനമില്ല അല്ലെ? അതവിടെ ഭൂമിയിൽ പതിക്കുന്നതിന് മുന്നേ തന്നെ അത് ആവിയായിരിക്കും അല്ലെ? അതവിടെ ശരിയായിരിക്കും. യഥാർത്ഥത്തില് മരുഭൂമി പറയുന്നത്, മരുഭൂമി വിശാലമായിട്ട് കാണുമ്പോൾ അതൊരു നദിയാണെന്നും ഒരു ജലാശയം പോലെ തോന്നിക്കുമെന്നാണ് നമുക്ക് കാണാം. വലിയ പുതിയ പുതിയ റോഡൊക്കെ നോക്കിയാൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ദൂരെ നോക്കുമ്പോൾ അവിടെ എന്തോ വെള്ളം പോലെ കാണാം അല്ലെ? അത് അതിന്റെ ആ തിളക്കത്തിൽ. എന്നാൽ അവിടെ അടുത്തെത്തുമ്പോഴേക്കും ഒന്നും ഉണ്ടാവും അല്ലെ? അതുപോലെ മരുഭൂമിയില് അത്രയും ദൂരത്തിൽ നോക്കുമ്പോൾ അവിടെയൊക്കെ വെള്ളമുള്ളതായിട്ട് തോന്നി. മരുഭൂമിയിൽ എവിടെയും തടാകമോ നദിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല അല്ലെ? അപ്പോ അഥവാ ഒരു തുള്ളി ജലം ലഭിക്കുകയാണെങ്കിൽ തന്നെ എന്താണ് അത് അപ്പോഴേ തന്നെ അത് വറ്റി വരണ്ടു പോവുകയും ചെയ്യും. അതുപോലെ ഇവിടെ ഭൗതിക ലോകത്തിൽ ലഭിക്കുന്ന സന്തോഷം എന്നൊക്കെ പറയുന്നത് അത്രയും നിസ്സാരമായിട്ടുള്ളതാണ്, അത് ശാശ്വതമായിട്ടുള്ളതല്ല എന്ന്. അതിൽ പറയുന്നു, വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത്, ഒരുവന്റെ കുടുംബത്തെ ഉയരമേറിയ പർവ്വതത്തോട് താരതമ്യപ്പെടുത്തുന്നു. അവരുടെ സഹവാസിൽ സന്തുഷ്ടനാകാൻ കാക്ഷിക്കുന്നു വിശന്ന് വലഞ്ഞ ഒരു മനുഷ്യൻ മുള്ളു നിറഞ്ഞ പർവ്വതം കയറാൻ ഉദ്യമിക്കുന്നതിന് സമാനമാണ്. കുടുംബങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് പരമാവധി പരിശ്രമം നടത്തിയിട്ടും സാമാന്യ ജനങ്ങളിൽ 99.9% പേര് ഗൃഹസ്ഥ ജീവിതത്തിൽ അസന്തുഷ്ടരാണ്. ധാരാളം ആൾക്കാര് പലതരത്തിലും സന്തോഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു അല്ലെ? എന്നാൽ അവർക്കൊന്നും യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നില്ല അല്ലെ?
അവര് പല പല കാര്യങ്ങളിലും പരാജയപ്പെടുന്നു. അന്നേരം അവരുടെ ദേഷ്യമൊക്കെ എന്താണ്? കുടുംബത്തിനോട് തീർക്കുന്നു എന്ന് പറയുന്നു. അല്ലെ, ഒരു ഗൃഹനാഥനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ദേഷ്യമൊക്കെ കോപമൊക്കെ ഭാര്യയോടും കുട്ടികളോടും ഒക്കെ തീർക്കുന്നു എന്ന് പറയും. അപ്പോ ഈ ലോകത്തിലെ എല്ലാവരും കുടുംബത്തെ സംതൃപ്തരാക്കാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുന്നതാണ്. രൂപത്തിൽ പറയുന്നു 99.9% പേരും പരാജയപ്പെടുന്നു, അസന്തുഷ്ടരാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും വേറെ പിരിയുന്നു, അല്ലെ, ചില ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോ അതൊക്കെ എന്തുകൊണ്ടാണ്? അവരെ അതില് സന്തുഷ്ടരല്ല, അല്ലെ. എന്നാൽ ആത്മഹത്യ ചെയ്തത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല, അല്ലെ. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. പാശ്ചാത്യ രാജ്യങ്ങളിൽ കുടുംബങ്ങളുടെ അസംതൃപ്തി നിമിത്തം വാസ്തവത്തിൽ കുടുംബജീവിതമേ ഇല്ല. അവിടങ്ങളിൽ ധാരാളം വിവാഹമോചനങ്ങൾ നടക്കുന്നു. കുട്ടികൾ അസംതൃപ്തി മൂലം രക്ഷിതാക്കളുടെ സംരക്ഷണം ഉപേക്ഷിക്കുന്നു. ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും കുടുംബജീവിതം കുറഞ്ഞു വരുന്നു. എല്ലാവരും സ്വയം കേന്ദ്രീകൃതരായിത്തീരുന്നു. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിയുടെ നിയമം അതാണ്. ഒരുവനെ ഒരു കുടുംബം പുലർത്താൻ പര്യാപ്തമായ സാമ്പത്തിക സൗകര്യം ഉണ്ടെങ്കിൽ പോലും കുടുംബജീവിതത്തിൽ ആർക്കും സന്തോഷിക്കാൻ കഴിയാത്ത വിധത്തിലാണ് സാഹചര്യം. പരിണിത ഫലമായി വർണ്ണാശ്രമധർമ്മം ഒരുവൻ മധ്യപ്രായത്തിൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് വിരമിക്കണം. പഞ്ചാശോർധ്വം വനം വ്രജേത്. ഒരുവൻ 50-ാമത്തെ വയസ്സിൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും സന്നദ്ധതയോടെ വിരമിക്കുകയും വൃന്ദാവനത്തിലേക്കോ വനത്തിലേക്കോ പോവുകയും ചെയ്യണം. 50 വയസ്സ് കഴിഞ്ഞാൽ വാനപ്രസ്ഥ ആശ്രമം. നമുക്ക് വനത്തിലൊന്നും പോവാൻ സാധിക്കുന്നില്ലെങ്കിലും വനത്തിലേക്ക് പോകാനായിട്ട് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു വൃന്ദാവനം. ഉദ്ദേശിക്കുന്നത് വൃന്ദാവനത്തിലാണ്. ഇവരൊക്കെ തന്നെ മഹാത്മാക്കളൊക്കെ തപസ് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? വൃന്ദാവനത്തിലാണ്, അല്ലെ. അപ്പൊ വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് പറയുന്നു. ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഗൃഹസ്ഥ ആശ്രമത്തിൽ നിന്ന് വിരമിക്കുകയും വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുവാനായിട്ടും പറയും. നമുക്ക് അങ്ങനെയൊന്നും പോവാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിലും നമ്മളൊരു 50 വയസ്സ് കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കുറയ്ക്കുകയും ആത്മീയ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകുകയും ആത്മീയ കാര്യങ്ങൾ കൂടുതൽ സീരിയസ് ആയിട്ട് ചെയ്യുകയും വേണം, അല്ലെ. അല്ലെങ്കിൽ എന്താണ് അവസാനം? ഭരത മഹാരാജാവിനെ പോലെയാവും, അല്ലെ. എന്തെങ്കിലും ചിന്തിച്ച് അങ്ങനെ ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അതായിട്ട് മാറും. കൂടുതൽ കുടുംബത്തോട് അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ എന്താണ്? കുടുംബത്തിൽ തന്നെ പിറക്കും. എന്നാല് അവിടെ മനുഷ്യ ശരീരം ലഭിച്ചു എന്ന് വരില്ല. അത് ലഭിക്കുവാൻ പ്രാപ്തമായിട്ടുള്ള കർമ്മഫലങ്ങളില്ലെങ്കിൽ എന്താണ്? പുതിയ പ്രകൃതി താഴ്ന്ന തലത്തിലുള്ള ശരീരമായിരിക്കും നൽകുക. മൃഗങ്ങളുടെ ആഗ്രഹം പൂർത്തിയാവും. ഇവിടെ തന്നെ എനിക്കുണ്ടാവണം, ഇനിയും കുറെ കാലം ഇവിടെ തന്നെ ജീവിക്കണം എന്ന് മരിക്കുമ്പോഴും അങ്ങനെ ആഗ്രഹിച്ച് മരിച്ചിട്ട് അതേ വീട്ടിൽ തന്നെ വേറെന്തെങ്കിലും ജീവിയായിട്ട് അവിടെ വേറെന്തെങ്കിലും ചെറിയ ജീവികളൊക്കെ ആയിട്ട്, ചിലപ്പോൾ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ മറ്റുള്ള ജീവികളായിട്ടോ ഒക്കെ അവര് വീണ്ടും ജനിക്കേണ്ടതായി. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാവും, പക്ഷെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ശരീരം ലഭിച്ചു എന്ന്. അതുകൊണ്ട് പ്രവാചകർ പറയുന്നു എന്താണ്? ഭഗവാന് മാത്രമേ എല്ലാവരെയും സംരക്ഷിക്കുവാനായിട്ട് സാധിക്കൂ, അല്ലെ. യഥാർത്ഥ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, അച്ഛനും അമ്മയും വൈദ്യരുമെന്നല്ല യഥാർത്ഥത്തിൽ കുട്ടികളുടെ സംരക്ഷകൻ എന്ന്. സാക്ഷാൽ ഭഗവാനാണ് യഥാർത്ഥ സംരക്ഷകൻ. അവർക്ക് കുട്ടിയെ പരിപാലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ഒരു പരിധി വരെ മാത്രമേ സാധിക്കൂ. എന്നാൽ യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്, അല്ലെ. പ്രഹ്ലാദ് മഹാരാജിന്റെ കാര്യം നോക്കിയാൽ കാണാൻ സാധിക്കും, അല്ലെ. പ്രഹ്ലാദ് മഹാരാജന്റെ അച്ഛനല്ല, അല്ലെ, പ്രഹ്ലാദനെ സംരക്ഷിച്ചത് ഭഗവാനാണ് സംരക്ഷിച്ചത്, അല്ലെ. ഹിരണ്യകശിപു കൊല്ലാനാണ് നോക്കിയിട്ടുള്ളത് പല വഴികൾ. യഥാർത്ഥത്തില് ഭഗവാന് മാത്രമേ എല്ലാവരെയും സംരക്ഷിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ മിഥ്യാഹങ്കാരം കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് ഞാനാണ് ഈ കുടുംബത്തിന്റെ നാഥൻ, ഞാനാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്, ഇവർക്കൊക്കെ ഭക്ഷണം നൽകുന്നത് ഞാനാണ് എന്നൊക്കെയാണ് തെറ്റായി ധരിച്ചിരിക്കുന്നത്. എല്ലാം ഭഗവാനാണ്. പറയുന്നു, ഒരാൾക്ക് കുടുംബം പുലർത്താൻ തക്കതായിട്ടുള്ള സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ പോലും അവനും സന്തോഷിക്കുവാൻ കഴിയില്ല എന്ന് പറയും. ഭാരതത്തിലെ
പിന്നെയും കുറച്ചുകൂടി വിവാഹ ബന്ധങ്ങളൊക്കെ കുറച്ച് കൂടുതൽ കാലെങ്കിലും വിദേശത്ത് അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ എന്താ പറയുന്നത്, അവിടെയൊക്കെ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് പറയുന്നത്. അവർ വിവാഹമോചനങ്ങൾക്ക് നേടുന്നു, അങ്ങനെ വേറെ സന്തോഷം ലഭിക്കുന്ന വെച്ച് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു, അതും കുറച്ച് കാലം കഴിയുന്നു അല്ലെ. അതിലും അതൊക്കെ കണ്ടിട്ട് ഇവിടെ ഇന്ത്യയിലും ഒക്കെ ധാരാളം ആൾക്കാർ അത് കണ്ട് അനുകരിക്കുന്നുണ്ട്. പല ആൾക്കാരും ഫിലിം സ്റ്റാർസും മറ്റതൊക്കെ അങ്ങനെ എന്താ മക്കളൊക്കെ ആയാലും വീണ്ടും കല്യാണം കഴിച്ചുകൊണ്ടേയിരിക്കുക ചില ആൾക്കാർ. ഓക്കെ, അപ്പോ അവരെന്താണ്, ഒരു സ്ത്രീയിൽ നിന്ന് വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ സന്തോഷം ഉണ്ടാകും, പിന്നെ വീണ്ടും വേറൊരു സ്ത്രീയെ കഴിക്കുന്നത്, അങ്ങനെ വിവാഹം കഴിച്ചോളൂ. അതിപ്പോ കുടുംബ ബന്ധങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ലാതായിത്തീരുന്നു. പ്രഹ്ലാദ് മഹാരാജ് തത്സാധുമന്യേ സുരവൈദ്യം ദേഹിനാം തഥാ സമുദ്വിഗ്നധിയാമ സദ്ഗ്രഹാത്മപാദം ഗൃഹമന്ദകൂപം പനംഗതോയ തരിമാശ്രയേതി. ഇവിടെ ഗൃഹമന്ദകൂപം എന്ന് പറയുന്നത് പ്രഹ്ലാദ് മഹാരാജ് ഭഗവാനെ മറന്ന് ജീവിക്കുന്നത്, ഗൃഹമേദികളായിട്ട് ജീവിക്കുന്നവരെന്താണ്, പൊട്ടക്കിണറിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയില്ല നമ്മള് ഒരിക്കലും കയറാൻ സാധിക്കാത്ത പൊട്ടക്കിണറിലേക്കാണ് വീഴുന്നത് എന്ന് അറിയില്ല അല്ലെ. അവര് അത് ആസ്വദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുവാനായിട്ട് വനത്തിൽ നിന്നും മറ്റൊരു വനത്തിലേക്ക് മാറുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല. ഒരുവൻ വൃന്ദാവനത്തിലേക്ക് പോവുകയും ഗോവിന്ദനിൽ ശരണം പ്രാപിക്കുകയും വേണം. അതവനെ സന്തോഷമുള്ളവനാക്കും. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി ആയതിനാൽ ഒരു കൃഷ്ണ ബൽറാം ക്ഷേത്രം നിർമ്മിക്കുകയും അതിന്റെ അംഗങ്ങളെയും പുറത്തുനിന്നുള്ളവരെയും ഒരു ആധ്യാത്മിക അന്തരീക്ഷത്തിൽ സമാധാനപൂർണമായി ജീവിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തു. അതവനെ അതീന്ദ്രിയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാനും ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും സഹായകരമാണ്. പ്രഭുപാദർ പറയുന്നു, വൃന്ദാവനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറയും. അവിടെ ഭഗവാനെ ശരണം പ്രാപിക്കണം, അത് അവരെ സന്തോഷവാനാക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൃഷ്ണാബോധ സമിതി അവിടെ കൃഷ്ണ ബൽറാം ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയുള്ള അംഗങ്ങൾക്കും മറ്റുള്ള പുറത്തുള്ള ഭക്തന്മാർക്കും ഒക്കെ അവിടെ ഒരു ആധ്യാത്മിക അന്തരീക്ഷത്തിൽ സമാധാനപൂർണമായിട്ട് ജീവിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്യുന്നത്. അവിടെ നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളിവിടെ ചെയ്യുന്നതിന്റെ 1000 മടങ്ങ് ഫലം വൃന്ദാവനത്തിൽ ചെയ്യുകയാണെങ്കിൽ ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ പാപങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും 1000 മടങ്ങ് ശിക്ഷകളും അതിന്റെ ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട, ഭക്തി ചെയ്യാൻ വളരെ അനുകൂലമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവിടെ പോയിട്ട് പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനും 1000 മടങ്ങ് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട്. വൃന്ദാവനത്തിൽ അവിടെ പ്രഭുപാദരുടെ അവിടെ ക്ഷേത്രം, കൃഷ്ണ ബൽറാം ക്ഷേത്രം, അവിടെ ധാരാളം പ്രഭുപാദരുടെ ശിഷ്യന്മാരുണ്ട്. ഇവരൊക്കെ അവിടെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നു. അവരുടെ ധാരാളം ശിഷ്യന്മാരുണ്ട്. ഇപ്പോ സീനിയർ ആയിട്ടുള്ള പ്രഭുപാദർക്ക് പ്രിയപ്പെട്ടുള്ള ധാരാളം ഭക്തന്മാർ അവിടെ ഉണ്ട്. ധാരാളം എന്താ പറയാ, വൃന്ദാവനത്തിലെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണ ബൽറാം എന്താണ്, അത് വിദേശത്തുള്ള ഭക്തന്മാരാ കൂടുതൽ. ഋഷവാലക്കാരൊക്കെ പറയും അംഗ്രേജി മന്ദിർ, എന്താണ് ഇംഗ്ലീഷുകാരുടെ അമ്പലം എന്താ പറയാ, അംഗ്രേജി മന്ദിർ എന്ന് പറയും. അപ്പോ അവർക്കൊക്കെ അവരുടെ നാടുകളിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ വളരെ പ്രയാസമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഒരുമിച്ച് നിന്ന് ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് പ്രഭുപാദര് ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ ലോകത്തിൽ എല്ലായിടത്തുമായിട്ട് ധാരാളം ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണിത്? എല്ലാവർക്കും അവിടെ ഒത്തുകൂടാനും അവിടെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനുമായിട്ട്. ഈ ശ്ലോകത്തിലെ മറ്റൊരു വാചകം വളരെ അർത്ഥവത്താണ്. കൗടുംബിക കൃത്യതി വൈജനായ. ഇവന്റെ മനസ്സ് പല രീതികൾ അസ്വസ്ഥമാകുമ്പോൾ അവൻ തന്റെ സാധുക്കളായ പത്നികളോടും സന്താനങ്ങളോടും ക്രുദ്ധനായി സ്വയം സംതൃപ്തി അടയുന്നു. സ്വാഭാവികമായും പത്നിയും സന്താനങ്ങളും പിതാവിന്റെ ആശ്രിതരാണെങ്കിൽ മാന്യമായി കുടുംബങ്ങൾ നടത്താൻ കഴിയാതെ വരും. പിതാവ് മാനസികമായി പീഡിതനാവും. അതിനെ തുടർന്ന് അവരെ അനാവശ്യമായി ശാസിക്കുകയും ചെയ്യും. ധാരാളം കേസുകൾ കാണാം അല്ലെ. എന്താണ്, അവരൊക്കെ പലതരത്തിലും എന്താ പറയാ, അവര് പലതരത്തിലും പരാജയപ്പെടുമ്പോൾ എല്ലാവരെയും കുടുംബങ്ങളെയൊക്കെ ഇല്ലാതാക്കി ഇവിടെ ശാസിക്കുന്നു പറയുന്നത്. അതായത് എന്താണ്, ആ കുടുംബനാഥനോ അല്ലെ കുടുംബനാഥയൊക്കെ
കുട്ടികളെയും ഒക്കെ അപായപ്പെടുത്തി കൊല്ലുന്നു അല്ലെ, പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവരെയൊക്കെ ഇല്ലാതാക്കി തീർക്കുന്നു അല്ലെ. അപ്പോ അവരത്രയും വലിയ പാപമാണ് ചെയ്തത്. അവരോ അവരുടെ ജീവിതം നശിപ്പിക്കുന്നു, അതിന്റെ കൂടെ തന്നെ അവരുടെ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ ജീവിതവും പാഴാക്കുന്നു അല്ലെ. അപ്പൊ വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം അവർക്ക് അറിയില്ല. അങ്ങനെയുള്ളവരാണ് ഈ മനുഷ്യജന്മം വെറുതെ പാഴാക്കി കളയുന്നത്, ഇല്ലാതാക്കി തീർക്കുന്നത്. ധാരാളം കാണാം അല്ലെ. ഇതെന്തുകൊണ്ടാണ്? അവർക്ക് യഥാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. അവർ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ എന്ന് പറയുന്നത് ഈ ശരീരമാണ്, ഈ ശരീരം നശിപ്പിച്ച് ഇല്ലാതാക്കി കഴിഞ്ഞാല് എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതായി തീരും അല്ല അല്ലെ. അവിടെ അങ്ങനെ ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വീണ്ടും കൂടിക്കൂടി വരുന്നതേ. ഈ മനുഷ്യ ജന്മം തന്നിട്ട് അത് നിശ്ചിത കാലയളവ് പറഞ്ഞത് അതിന് മുന്നേ തന്നെ നമ്മള് സ്വന്തമായിട്ട് ഇല്ലാതാക്കി കഴിഞ്ഞാൽ എന്താണ് അതിനെ ശിക്ഷ ഭൗതിക പ്രകൃതി തീർച്ചയായിട്ടും നൽകും. അപ്പോ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക അങ്ങനെ സംഭവിക്കുമ്പോൾ അല്ലെ. അപ്പോ അത് യഥാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. എന്താണ് ഭഗവത്ഗീത തന്നെ പറയുന്നത് അല്ലെ, ആത്മാവിനൊരിക്കലും നാശമില്ല, അതിനെ ഒരു തരത്തിലും നശിപ്പിക്കുവാൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. എന്നാൽ ആ ആത്മാവിന് വസിക്കുവാനായിട്ടുള്ളതാണ് ഈ ശരീരം അല്ലെ. അത് ഇല്ലാതാക്കി കഴിഞ്ഞാല് ആ ആത്മാവിന് ആ ശരീരത്തിലുള്ള കാലയളവ് പൂർത്തിയാക്കാൻ കഴിയാതെയാവും. അപ്പൊ പിന്നീട് വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുത്തുകൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും മനുഷ്യ ജന്മം കിട്ടി അത് ശരി, അത് എന്താ പറയാ ഇല്ലാതാക്കി തീർക്കുവാനായിട്ട് നമുക്ക് അധികാരമില്ല. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ഭൗതിക പ്രകൃതിയുടെ ശിക്ഷ ഏൽക്കേണ്ടതും പിന്നീട് അധമ ജന്മങ്ങളിലൊക്കെ പോവേണ്ടതായിട്ട്. അപ്പോ യഥാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. അപ്പോ പ്രഭുപാദര് അതിനു വേണ്ടിയിട്ടാണ് എല്ലാ ബദ്ധ ജീവാത്മാക്കളെയും അവരാരാണ്, ഒരു ഭഗവാനുമായിട്ടുള്ള ബന്ധം അല്ലെ, എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഭൗതിക ലോകത്ത് കഷ്ടപ്പെടുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ടാണ് പ്രഭുപാദർ ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ളത് അല്ലെ. പ്രത്യേകിച്ചും ഭഗവത്ഗീത അല്ലെ, ധാരാളം ഭാഷകൾ. ഇപ്പൊ അടുത്ത ന്യൂസ് കണ്ടു, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി റഷ്യയുടെ പ്രധാനമന്ത്രിക്ക് റഷ്യൻ ഭാഷയിലുള്ള ഭഗവത്ഗീത ഇന്ത്യയിൽ വെച്ചിട്ട് നൽകിയിട്ട് അവരുടെ ഭാഷയിലുള്ള ഭഗവത്ഗീത ഇന്ത്യയിൽ വെച്ചിട്ട്. അപ്പൊ ആദ്യകാലങ്ങളിലൊക്കെ റഷ്യയിൽ വളരെ എതിർത്തിരുന്നു, എന്നാൽ പിന്നീട് അത്ര കൂടുതൽ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ ധാരാളം ഭക്തര് അവിടെ റഷ്യയിൽ നിന്നൊക്കെ ധാരാളം ഭക്തർ, നമ്മുടെ അമ്പലത്തിൽ തന്നെ ധാരാളം ഭക്തന്മാർ ഇതൊക്കെ റഷ്യയിൽ നിന്ന് പ്രതികൂലിച്ചു. എന്നാൽ അവർക്ക് അവിടെ കൃഷ്ണാബോധം ശരിയായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അവിടെ അത്രയും തണുപ്പാണ്, പുറത്തിറങ്ങാൻ പോലും സാധിക്കില്ല. എന്തെങ്കിലും ചെയ്യൽ അമ്പലത്തിൽ പോകാലോ. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ 6 മാസത്തേക്ക് ഇവിടേക്ക് വരുന്ന, ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാവരും അത്രയും മൈനസില് ആയിരിക്കും അവിടുത്തെ തണുപ്പ്. അപ്പോ അത്രയും എന്താ പറയാ തണുപ്പത്ത് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല, ഒരു വസ്തുക്കളും ലഭിക്കില്ല എന്ന് പറയും. ഒന്നും ഉണ്ടാവില്ല, വിളകളൊന്നും ഉണ്ടാവില്ല അല്ലെ. എല്ലാം ഐസ് വീണിട്ട് എല്ലാം ഐസ് മൂടിയിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് അവര് ഇവിടെ വരുന്നു, ഭാരതത്തിൽ വരുന്നു ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാൻ. അവരെന്നിട്ട് ഇവിടുത്തെ കാലാവസ്ഥ ഇതൊക്കെ കണ്ടിട്ട് അവര് സന്തോഷിക്കുന്നു. അവർ പറയുന്നത് എത്ര ഭാഗ്യവാന്മാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ, ആരും അങ്ങനെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ട് പരസ്യമായിട്ട് എതിർക്കാനും ആരും തന്നെ ഇല്ല. റഷ്യയിൽ ഇപ്പോൾ നേരത്തെ വലിയ രാജ്യമായിരുന്നെങ്കിലും ഇപ്പോൾ അത് ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് വിഭജിക്കുകയുണ്ടായി അല്ലെ. ഇപ്പൊ പല രാജ്യങ്ങളിലും ഭക്തി ചെയ്യുന്നതിനൊന്നും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളല്ല, സ്ഥലങ്ങളല്ല. അവിടെ ഒന്നും എന്താ പറയാ തിലകം തൊടാനോ എന്താ പറയാ മറ്റുള്ള കണ്ണുമാല ധരിക്കാനോ ഇതിനൊന്നും ഡിവോട്ടീസ് ആയാൽ പോലും അവിടെ ഒന്നും അതിനെ അധികാരമില്ല. പലരും അതുകൊണ്ട് എന്താണ് ഇവിടെ വന്നിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് യാതൊരു തടസ്സങ്ങളും. എന്നാൽ ഇവിടെ ഉള്ളവർക്ക് ഇതൊന്നും വേണ്ടതാണ് അല്ലെ, ഇതിനോടൊന്നും താല്പര്യം. ദൗർഭാഗ്യം. ഇവിടെ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം എന്നാണ് പറയുന്നത്.
ശ്രീമദ് ഭാഗവതം 12:2-29 പ്രസ്താവിച്ചു. ആ ചിന്നതാരദ്രവിണയാസ്യന്തിരിക്കാനനം ഗൃഹസ്ഥ ജീവിതത്തോട് വെറുപ്പുളവാകുമ്പോൾ ഒരുവൻ വിവാഹമോചനത്തിലൂടെ മറ്റേതെങ്കിലും വിധത്തിലോ കുടുംബത്തിൽ നിന്ന് വേർപെടുന്നു. ഒരുവൻ അങ്ങനെ വേർപിരിയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വമനസ്സോടെ ആയിക്കൂടാ? സ്വാഭാവികമായ വേർപിരിയലാണ് നിർബന്ധ വേർപിരിയലിനേക്കാൾ നല്ലത്. സമ്മർദ്ദം ചെലുത്തിയുള്ള ബന്ധം പിരിയൽ ആരെയും സന്തോഷിപ്പിക്കില്ല. പക്ഷെ പരസ്പര സമ്മതത്തോടെയോ അല്ലെങ്കിൽ വൈദിക ക്രമീകരണങ്ങളുടെയോ ഒരുവൻ ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ പരസ്പര സമ്മതത്തോടെ കുടുംബത്തിൽ നിന്ന് വേർപിരിക്കുകയും പൂർണ്ണമായും കൃഷ്ണനിൽ ആശ്രയിക്കുകയും ചെയ്യണം. ഇത് അവന്റെ ജീവിതം വിജയകരമാവും. അതുപോലെ നിന്ന് കുടുംബങ്ങള് സമ്മർദ്ദത്തിലാണ്. അപ്പൊ അവരെന്താണ് പലതരത്തിലും വേർപിരിയലുകൾ നടത്തുന്നു, പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അല്ലെ. അങ്ങനെയല്ല, അത് രണ്ടുപേർക്കും ഗുണം ചെയ്യില്ല. സ്വസമ്മതത്താലെ 50 വർഷങ്ങളൊക്കെ കഴിയുമ്പോഴെന്താണ് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാം, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട്. ആരുമില്ലെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനോടൊപ്പം പോവാൻ ഭക്തി സേവനങ്ങൾ, തീർത്ഥാടന സ്ഥലങ്ങളിൽ പോയാൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കും. ഇപ്പൊ മക്കളൊക്കെ ഉള്ളയാണെങ്കിൽ എന്താണ് മുതിർന്ന മക്കൾക്ക് ആ ഭാര്യയുടെ ഉത്തരവാദിത്വം, അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്വം അവർക്ക് നൽകുകയും ആ ഗൃഹനാഥനെ തീർത്ഥസ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യും. പ്രത്യേകിച്ചും വനം, പ്രഹ്ലാദ് മഹാരാജ് പറയുന്ന വനം എന്ന് പറയുന്നത് വൃന്ദാവനം എന്ന് ഭഗവാന്റെ ധാമുകളെല്ലാം തന്നെ പ്രാധാന്യമുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ വൃന്ദാവനത്തിൽ പോയാൽ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ 1000 മടങ്ങ് ഫലം ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒഫൻസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ 1000 മടങ്ങ് ഫലവും ലഭിക്കും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അല്ലെ. എന്നാൽ വേറുള്ള ധാമുകളിലൊന്നും അങ്ങനെ വളരെ ദോഷങ്ങളില്ല. പ്രത്യേകിച്ചും മായാപൂർ പോലെ. മായാപൂർ എന്താണ് ഔദാര്യധാമാണ് എന്നാ പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം മുഴുവനായിട്ടും ഉണ്ട്. അവിടെ പോയിട്ട് ഒരാൾ നിലത്ത് കിടന്നുറങ്ങിയാലും മഹാപ്രഭു പറയും എന്നെ അവൻ നമസ്കരിക്കുന്നു. അതാണ് ഭഗവാന്റെ കാര്യം. ബാക്കി ഭാഗങ്ങൾ നോക്കുന്നതാണ്. നിരന്തരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് की जय, गुरुराज की जय, निताय गौर प्रेमानंद हरे कृष्ण। वांछाकल्पतरुभ्यश्च सिन्धुभ्यश्च पतितानां पावनेभ्यो आनंदपुरी वैष्णव की जय श्री प्रभुपाद की जय। നാളെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. 12 മണി വരെയൊക്കെ പറ്റുന്നവര് ഫാസ്റ്റിംഗ് എടുക്കുക. ഓക്കെ, പ്രഭുപാദന്റെ ഗുരുവാണ് അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിയാണ്, നയനമണി മഞ്ചരിയാണ്. ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ തിരുഭാവ തിഥിയാണ്.